Hello friends, welcome back to my channel. In this video, baby shower candle decoration. Angin ini moon kalau rumah cerita, anak, kita candle decoration ni itu boleh. Candle decoration je imbo, kita neeri terikilum candle mana puwa utikirde. Karena glue stick we cerita candle mana kita utikimbo, candle urigana itu sahdi itu kudelana. Aduh, orang kita ada dengan satin ribbon candle mana utikirde. Ini satin ribbon mana anak kita puwa cerita utikian boleh. Aduh, itu puwa kita satin ribbon mana utikian sesam. Apu melalana, baki lalap ukurla utici bohunada. Namlal directe candle me utiki aningele candle me kuri beranium, adu boleh tenne, idu ujukiite candle le tenne keada wanita saadi do kudelana. Ini namke ingene ana idu utiki nendu noka. Idu pun namlal satin ribbon me, adi to pu uticiu. Ini ipu melalui nama kita, baki lalap pu ipu inde pu me glue teh cete, adit tu pu idu motikyo. Adini selesam, pina apu melalui glue teh cete adit tu pu adu me utici pu onda. Nampu nokam ide ingine ana idu utikin onda nampu nokam. Satu layer yang kita uti cikarin yo. Ipo orang itu thinnya itu adalah kita itu tuan dan ada guna. Oru layer yang mudi kita ini dalam daily kodkan itu buat. Ipan, kita dua layer pukul, otici ajainyo. Ini, kita mukul anda. Ini dalam daily, kacungni perlu kacutatada, kacungni decorative yang dijadikan anda. Ini, ini kita mukul, satu baby pink color perlu, saya ni buat otici tanda. Ini, satu blue color perlu, ini buat otici tanda. Ipo candle decoration ada anda. Asal cipta ni, jadi, kita tiga color theme cipta. Orang theme pergerakan tiga color ni lah, pukul cipta ni, ini candle decorate itu lah. Ini, ini pada tenen crownum baby shower ni ada, macam, kurang sahaja orang lori, saya ini dua koran dahkan ni, adung lori ini video ni ulupertun ni. Ini pukul matra cipta, ini candle decorate itu, pada, kita ada finishing korup pada tu ni tu orang. Ini Korcungoni pearl blue color pearl wicitte, ini mana korcungoni decorative yang na jadikan anda. Ini engini ana ini blue color pearl wicitte, ini decorative yang noka. Candle me adigam blue stick otik ada, akadaya na mula ini satin ribbon me ana kuudelele blue stick wicitte ada blue stick biokin ada. Candle me, ini patik candle me itu anda, na muka blue stick biokin cerem, atraknya angkade candle, keadaan, alangkah durian sahdi dulu, macam thinnya itu lah candle aninggil, adu pattern odium, urigan jiu, adu orang blue stick tu, macam tu candle decorate, empat, nama kita nice lah, dicuci, anam, ikutan sih, anai itu. Ini, kita ada tujuan datang bawa nuda baby shower ni, lakrawan ane. Adunyo ini tu boleh lalu
റെഡിമെയ്ഡ് റിങ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കടകളിൽ, വളരെ ചീപ്പായിട്ടുള്ളൊരു സാധനമാണ്. ആദ്യം നമ്മൾ ഈ റിങ്ങുമേ ഡയറക്റ്റ് ഇതുമ്പോൾ ഒരിക്കലും പൂവ് ഒട്ടിക്കരുത്, കാരണം ഇത് പൂവ് ഇതുമേ നിൽക്കില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഈ റിങ്ങുമേ ഇതുപോലുള്ള ഗ്രീൻ ടേപ്പ് ഇതുമേ, ഈ ഗ്രീൻ ടേപ്പിന് കുറച്ച് ബ്ലൂ ഉള്ളത് കൊണ്ട് ഇത് ഡയറക്റ്റ് ഇതുമേ ഒട്ടിയിരിക്കും. ഈ ഗ്രീൻ ടേപ്പ് ഇതുമേ ചുറ്റാം. അതിനുശേഷം ഗ്രീൻ ടേപ്പ് ഫുള്ളായിട്ട് ചുറ്റിയതിന് ശേഷം വേണം നമുക്ക് സാറ്റിൻ റിബൺ ഇതുമേ ചുറ്റാനായിട്ട്. റിങ്ങുമ്മെ ഫുള്ളായിട്ട് നമ്മൾ ഗ്രീൻ ടേപ്പ് ചുറ്റിക്കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഇതുപോലെയാണ് ഇരിക്കുക. ഇനി നമ്മുടെ അടുത്ത് ചുറ്റേണ്ടത് സാറ്റിൻ റിബണാണ്. സാറ്റിൻ റിബൺ നമ്മൾ ചുറ്റുമ്പോൾ ഈ നമ്മളുടെ കളർ തീമിലുള്ള ഏതെങ്കിലും കളർ സാറ്റിൻ റിബണാണ് ഇതുമ്മേ ചുറ്റേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചുറ്റിക്കഴിഞ്ഞാൽ ആ സാറ്റിൻ റിബൺ പുറത്തേക്ക് കാണാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇതിലെ മൂന്ന് കളറാണ് നമ്മൾ പൂക്കളാണ് ഈ ക്രൗണിന് വെക്കാനായിട്ട് സെറ്റ് ചെയ്യണത്. അതുകൊണ്ട് ഇതിൽ ബേബി പിങ്ക് ഉള്ളത് കൊണ്ട് ഈ ബേബി പിങ്ക് കളറുള്ള സാറ്റിൻ റിബൺ ആണ് ഇതുമ്മേ ചുറ്റുന്നത്. എങ്ങനെയാണ് സാറ്റിൻ റിബൺ ചുറ്റുന്നതെന്ന് നോക്കാം. ഇത് ബ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് വേണം നമ്മൾ സാറ്റിൻ റിബൺ ഈ റിങ്ങുമ്മേ നമുക്ക് ചുറ്റാനായിട്ട്. സാറ്റിൻ റിബൺ ചുറ്റുമ്പോൾ എപ്പോഴും ബ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് ഒട്ടിച്ചാൽ മാത്രമേ സാറ്റിൻ റിബൺ കമ്പിയുമേ ഒട്ടുള്ളൂ. അതുകൊണ്ട് ബ്ലൂ സ്റ്റിക്കാണ് എപ്പോഴും ഉപയോഗിക്കേണ്ടത്. റിങ്ങുമ്മേ സാറ്റിൻ റിബൺ നല്ല ടൈറ്റായിട്ട് വേണം ചുറ്റാനായിട്ട്. സാറ്റിൻ റിബൺ ഇതിൻ്റെ നമുക്ക് ഇടയിൽ നിന്ന് ഊരി പോകുന്ന ലൂസായിട്ട് പോകുന്നു കഴിഞ്ഞാലും നമ്മളുണ്ടാക്കുന്ന ക്രൗൺ നല്ല ഫിനിഷിങ്ങിൽ നിൽക്കില്ല. അത് സാറ്റിൻ ലൂസായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പൂക്കളും അതുപോലെ തന്നെ ലൂസാവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് സാറ്റിൻ റിബൺ ചുറ്റുമ്പോൾ നല്ല ടൈറ്റാക്കി ബ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് ഗ്ലൂ വെച്ചിട്ട് വേണം അത് ചുറ്റാനായിട്ട്. ഇപ്പോൾ സാറ്റിൻ റിബൺ ചുറ്റിക്കഴിഞ്ഞിട്ടുള്ള റിങ്ങാണിത്. ഇനി നമുക്കിതുമേ പൂക്കളൊട്ടിച്ചിട്ട് ക്രൗണാക്കാനായിട്ട് ക്രൗണാക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. മൂന്ന് കളറ് പൂക്കളാണ് നമ്മൾ ബേബി ഷവറിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. ആ മൂന്ന് പൂക്കളും വെച്ചിട്ടാണ് നമ്മൾ ക്രൗൺ ഉണ്ടാക്കുന്നത്. ആദ്യം യെല്ലോ കളർ പൂവ് പൂക്കൾ വെച്ച് ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ ക്രൗൺ ഏകദേശം ഇതുപോലെയാണ് ഇരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ പൂക്കൾ തമ്മിൽ കുറച്ച് ഗ്യാപ്പ്, രണ്ട് പൂക്കൾ തമ്മിൽ കുറച്ച് ഗ്യാപ്പ് നമുക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ചെറിയ പേഡ് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ അത് ഗ്യാപ്പും ഫില്ലാവും, അതുപോലെ തന്നെ ക്രൗണിന് കുറച്ച് കൂടുതൽ ഭംഗി കിട്ടുകയും ചെയ്യും. എങ്ങനെയാണ് ഈ പേഡ് വെച്ചിട്ട് ഫില്ല് ചെയ്യണതെന്ന് നോക്കാം. സ്ട്രിപ്പായിട്ട് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ചെറിയ പേളും അതുപോലെ തന്നെ കുറച്ച് വലിയ പേളുമായിട്ടുള്ള ഒരു സ്ട്രിപ്പുകളാണ് ഇതുപോലെ വാങ്ങിക്കുക. ഇത് എല്ലാ കളറുകളിലും നമുക്ക് ഇതുപോലുള്ള സ്ട്രിപ്പുകൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി ഇത് ഈ സ്ട്രിപ്പുകൾ നമുക്ക് ചെറിയ സ്ട്രിപ്പുകളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഈ ഗ്യാപ്പിൽ നമുക്ക് ഒട്ടിക്കാം. ഇപ്പൊ നമ്മൾ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് പേളിന്റെ ചെറിയ സ്ട്രിപ്പുകൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. ഇപ്പൊ ക്രൗൺ ഉണ്ടാക്കി കഴിഞ്ഞു. ഈ മൂന്ന് കളർ തീം വെച്ചിട്ടുള്ള ക്രൗൺ ആണിത്, ബേബി ഷവറിന് വേണ്ടിയിട്ടുള്ള ക്രൗൺ ആണിത്. ഇത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ക്രൗൺ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.